നമസ്കാരം, ഞാൻ ഡോക്ടർ സിന്ധു. കൊച്ചിയിലെ MAJ ഹോസ്പിറ്റലിലെ ശിശുരോഗ വിദഗ്ധയായിട്ട് പ്രവർത്തിക്കുന്നു. ഇനി അടുത്ത ഒരു വിഷയത്തേക്ക് കടക്കേണ്ടത്, നമ്മൾ വീട്ടില് ഈ ചുമയെ എങ്ങനെ ചികിത്സിക്കാം അല്ലെങ്കിൽ പരിചരിക്കാം. ആദ്യം മനസ്സിലാക്കേണ്ട കാര്യം, കുട്ടിയുടെ പ്രായം വെച്ച് നോക്കിയിട്ട് ഒരു 2 വയസ്സിൽ താഴെയുള്ള കുട്ടിയാണേലോ വലിയ കുട്ടിയാണേലോ നമ്മള് തല ഉയർത്തി വെച്ച് കിടത്തുക. എന്ന് വെച്ചാല് 2 തലയണ, സാധാരണ ഒരു തലയണ വെച്ച് കിടക്കുന്ന കുട്ടിയെ 2 തലയണ വെച്ച് ഒരു 45 ഡിഗ്രിയിൽ ആ ഷോൾഡർ ലെവൽ വെച്ചൊന്ന് പൊക്കി കിടത്തിയാല് കുട്ടി കുറച്ചുകൂടെ കംഫർട്ടബിൾ ആയിരിക്കും. പിന്നെ മൂക്കടപ്പോ ജലദോഷമോ ഉണ്ടെങ്കിൽ മൂക്കില് ഡോക്ടർ എന്തെങ്കിലും തന്ന നെയ്സൽ ഡ്രോപ്സ് ഉണ്ടെങ്കിൽ അത് ഇറ്റിച്ചു കൊടുക്കുക. വീട്ടിൽ ഒരു വേപ്പറൈസർ ഉണ്ടെങ്കിൽ വേപ്പറൈസർ വെച്ച് ചെറിയ തോതിൽ ആവി പിടിച്ചാല് കുട്ടിക്ക് ഇച്ചിരി കൂടെ ആശ്വാസം കിട്ടുന്നതായിരിക്കും. അതുപോലെ 2 വയസ്സിൽ താഴെ മുലപ്പാൽ കുടിക്കുന്ന കുട്ടിയാണെങ്കിൽ മുലപ്പാല് നന്നായിട്ട് കൊടുക്കുക. ചുമയ്ക്കുന്നതിന്റെ ഒരു ബുദ്ധിമുട്ട് വരുന്നത് വെച്ചാൽ പിള്ളേർക്ക് ഡീഹൈഡ്രേഷൻ പെട്ടെന്ന് വരാറുണ്ട്. നമ്മൾ മുലപ്പാൽ കുടിക്കുന്ന കുട്ടിക്ക് കണ്ടിന്യൂസ് ആയിട്ട് പാല് കൊടുത്തുകൊണ്ടിരുന്ന കുഞ്ഞിച്ചൂടെ കംഫർട്ടബിൾ ആയിരിക്കും. ഇതിലൊരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, കുട്ടിക്ക് മുലപ്പാൽ കൊടുക്കുമ്പോൾ എപ്പോഴും ഇരുന്നേ പാല് കൊടുക്കാൻ പാടുള്ളൂ. കിടന്നു കൊടുക്കുന്നതിന്റെ ഒരു ബുദ്ധിമുട്ട്, ആ കിടന്നു കുടിക്കുന്നതിന്റെ ഇടയ്ക്ക് കുട്ടി ചുമച്ചാല് അത് ചിലപ്പോൾ ശ്വാസകോശത്തിലേക്ക് വലിച്ചേറ്റാൻ ചാൻസ് ഉണ്ട്. അങ്ങനെ ആസ്പിറേഷൻ ന്യൂമോണിയ വരാനുള്ള സാധ്യതകളുണ്ട്. ഇരുന്ന് വേണം പാൽ കൊടുക്കുന്നത്. വലിയ കുട്ടികളാണെങ്കിൽ നമ്മൾ വെള്ളം കൂടുതൽ കുടിപ്പിക്കുക. ചെറിയ ചൂടുള്ള വെള്ളം കൊടുക്കുക, അല്ലെങ്കിൽ ചെറിയ ചൂടുവെള്ളത്തിൽ ഇത്തിരി തേൻ ചാലിച്ചു കൊടുത്താലും ആ ചുമയ്ക്ക് വളരെ വ്യത്യാസം കാണാറുണ്ട്. പിന്നെ ഇവിടെ ഒരു കാര്യം കൂടെ പറയുന്നു, 4 വയസ്സല്ലേ 6 വയസ്സിന് താഴെയുള്ള പിള്ളേർക്ക് കഴിവതും മെഡിക്കൽ സ്റ്റോറിൽ പോയി തനിയെ ഒരു കഫ് സിറപ്പ് വാങ്ങിച്ച് നമ്മളായിട്ട് തുടങ്ങാൻ പാടില്ല. കഫ് സിറപ്പുകൾ പല രീതിയിലുള്ളതാണ്. പല കഫ് സപ്രസന്റ് കാണും, മ്യൂക്കോലൈറ്റ് കാണും, എക്സ്പെക്ടന്റ് കാണും. ഇതൊന്നും അറിയാതെ നമ്മള് പിള്ളേർക്ക് ഏതെങ്കിലും ഒരു കഫ് സിറപ്പ് കൊടുത്താൽ അത് കൂടെ ദൂഷ്യം ചെയ്യാനാണ് സാധ്യതയുള്ളത്. ഇത് കൂടാതെ ഇപ്പൊ കാണപ്പെടുന്ന ഒരു അസുഖം അലർജി, അല്ലെങ്കിൽ അലർജി മൂലം വരുന്ന ഒരു ആസ്മാറ്റിക് ചുമയാണ്. ഇത് വരുന്നത് ഞാൻ ആദ്യം പറഞ്ഞ പോലെ രാത്രിയും വെളുപ്പിനെയായിരിക്കും ചുമ കൂടുതൽ വരാൻ പോകുന്നത്. അതിന്റെ കാരണങ്ങൾ വെച്ചാൽ നമ്മുടെ കിടക്കുന്ന റൂമില് അല്ലെങ്കിൽ നമ്മുടെ വീട്ടില് എന്തെങ്കിലും പൊടി ഉണ്ടാകാം, പുകയുണ്ടാകാം. ഇത് മൂലമാണ് ഈ ചുമ കൂടാൻ സാധ്യതയുള്ളത്. അപ്പൊ ഇതിന്റെ ചെയ്യേണ്ട കുറച്ച് കാര്യങ്ങൾ, നമ്മൾ വീട്ടില് സിഗരറ്റ് വലിക്കുന്നവരുണ്ടെങ്കിൽ അത് പാടില്ല. 2, മൊസ്കിറ്റോ കോയിൽ കത്തിക്കാൻ പാടില്ല. മൊസ്കിറ്റോയ്ക്കെതിരെ എന്തെങ്കിലും യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ അത് കഴിവതും ഒഴിവാക്കുക. വീട്ടിൽ പൊടി കാണരുത്. അതുപോലെ നമ്മൾ കിടക്കുന്ന റൂമില് എന്തെങ്കിലും പേപ്പർ കെട്ടുകള്, പുസ്തകങ്ങൾ വല്ലതും ഉണ്ടെങ്കിൽ അത് ഒഴിവാക്കുക. അതിന്റെ കാരണം എന്താന്ന് വെച്ചാല് ഇതേല് പൊടി ഗ്യാദർ ചെയ്യും. അത് 1. രണ്ടാമത്തെ കാര്യം, പാറ്റ ഇതിന്റെ ഇടയ്ക്കാണ് വളരുക. പാറ്റ അല്ലാതെ പാറ്റ, കാട്ട, ഇതെല്ലാം അലർജി ഉണ്ടാക്കുന്ന കാര്യങ്ങളാണ്. അതുപോലെ വീട്ടിൽ വളർത്തുന്ന മൃഗങ്ങൾ നമുക്ക് പാടില്ല. ഇതെല്ലാം അലർജി ഉണ്ടാക്കുക. ഒരു പട്ടിയോ പൂച്ചയോ വീട്ടിൽ കൂടെ നടക്കുന്നുണ്ടെങ്കിൽ തന്നെ അതിന്റെ രോമം വീഴുന്നിടത്ത് അത് കുഞ്ഞ് ശ്വസിച്ചു കഴിഞ്ഞാൽ ഈ ഒരു അലർജി നമുക്ക് മാറി കിട്ടില്ല. ഈ ചുമ തുടങ്ങിക്കഴിഞ്ഞാൽ അത് കുഞ്ഞിന് കൂടുതൽ ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ചുമയാണ്. എന്താ വെച്ചാല് രാത്രി ആകുമ്പോഴത്തേക്ക് ചുമ തുടങ്ങുന്നത് വെളുപ്പിനെ വരെ കുഞ്ഞിന് ചുമയായിരിക്കും. അതൊരു ശ്വാസം മുട്ടലിലേക്ക് മാറുന്നൊരു ചുമയാണ്.